പ്രിയമുള്ളവരെ നമസ്കാരം. ലുക്ക് ടോപ്പ് റൂഫിംഗ്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ആണ്. ഞങ്ങൾ ടാറ്റ നെക്സോൺ സ്വന്തമാക്കിയതിനെക്കുറിച്ചുള്ളൊരു ചെറിയ റിവ്യൂ ആണ്. ലുക്ക് ടോപ്പ് റൂഫിംഗ്സ് എന്ന സ്ഥാപനത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇലക്ട്രിക്കൽ വെഹിക്കിൾ സ്വന്തമാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങൾ തന്ന സപ്പോർട്ടും ഒക്കെയാണ് ഇതിനൊക്കെ കാരണമാകുന്നത്. ഏതായാലും ടാറ്റ നെക്സോണെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾക്ക് ഇത് വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മളെന്തായാലും ഒരു ബാംഗ്ലൂർ യാത്ര, നമ്മുടെ ഒരു ബാംഗ്ലൂരിലേക്ക് നമ്മളൊരു വർക്കിന് പോകുന്നുണ്ട്. ഏകദേശം 2 ദിവസമായി വണ്ടി വാങ്ങിയിട്ട് റിവ്യൂ ഇടാൻ സാധിച്ചില്ല. നല്ല തിരക്കായിരുന്നു. 600-700 കിലോമീറ്റർ 2 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഓടിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോഴത്തെ ചാർജും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായി നോക്കി വെക്കാൻ സാധിച്ചിട്ടില്ല. പക്ഷേ വന്നിരിക്കുന്ന ചിലവ് എത്രയാണ്, എവിടേക്കാണ് സ്റ്റേഷൻ, അതായത് ചാർജിങ് സ്റ്റേഷൻ ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു 2-3 കണ്ടൻറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും നമ്മൾ പോകുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിലേക്ക് പോകുമ്പം ഏതായാലും എവിടെ വെച്ചാണ് ചാർജ് തീരുന്നത്, എത്ര കിലോമീറ്റർ നമുക്ക് കിട്ടും, ഫുൾ ചാർജ് എങ്ങനെയാണ് ചെയ്യുന്നത്, വീട്ടിലെങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്, നമ്മളതുപോലെ തന്നെ പല കാര്യങ്ങളും നെക്സോൺ EV എടുക്കുന്ന അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ വെഹിക്കിൾ എടുക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും വേണം. അതുകൊണ്ട് തന്നെ ടാറ്റ നെക്സോണെ കുറിച്ചുള്ള ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്രദമാവും എന്ന് വിശ്വസിക്കുന്നു.